സ്ഥാനമൊഴിഞ്ഞ സ്റ്റേറ്റ് പോലീസ് ചീഫ് ലോക്നാഥ് ബെഹ്റയുടെ വാഹനം കെട്ടിവലിച്ച ഉദ്യോഗസ്ഥർ. വാഹനം കെട്ടിവലിച്ചാണ് പോലീസ് മേധാവിക്ക് ഉദ്യോഗസ്ഥർ യാത്രയയപ്പ് നൽകിയത്. ബ്രിട്ടീഷ് ആചാരങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെ ചെയ്തത്. വിരമിക്കുന്ന ഓഫീസറെ ഡിന്നറിന് ശേഷം കസേരയിലിരുത്തി സഹപ്രവർത്തകർ ഓഫീസ് കോമ്പൗണ്ടിന് പുറത്തെത്തിക്കുന്ന ഒരു പതിവ് യൂണിഫോം ഫോഴ്സിലുമുണ്ട്. ഡൈനിങ് ഔട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വിരമിക്കുന്ന ഓഫീസർ സഞ്ചരിക്കുന്ന കാർ വെളുത്ത കയർ കൊണ്ട് കെട്ടിവലിക്കുന്നതും അതുപോലൊരു ചടങ്ങാണ്. ഇത് കേരള പോലീസ് സ്ഥിരമായി പിന്തുടരുന്ന ആചാരമല്ല. അതുകൊണ്ട് തന്നെ സെൻകുമാർ വിരമിച്ചപ്പോൾ ഈ ആചാരം ഉണ്ടായിരുന്നില്ല. എന്നാൽ ജേക്കബ് പുന്നു സ്റ്റേറ്റ് പോലീസ് ചീഫായി വിരമിച്ചപ്പോൾ ഈ ആചാരം ഉണ്ടായിരുന്നു. തന്റെ മുൻഗാമികളിൽ ആർക്കൊക്കെ ഈ ആചാരമനുസരിച്ച് യാത്രയയപ്പ് ലഭിച്ചെന്ന് കൃത്യമായി അറിയില്ലെന്ന് ജേക്കബ് പുന്നൂസ് പറഞ്ഞു. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടേ യൂണിഫോം ഫോഴ്സുകളിൽ ഈ ആചാരം നടപ്പിലുണ്ടെന്ന് എ ഡി ജി പി മനോജ് എബ്രഹാം പറഞ്ഞു. പണ്ട് ഇത് രഥം പോലുള്ളവയിലാണ് നടത്തിയിരുന്നത്. പിന്നീട് ജീപ്പുകളിലേക്ക് മാറി. ഔദ്യോഗിക പദവിയിൽ നിന്ന് പിരിയുന്ന അവസാന ദിവസം മുഴുവൻ സേനയും അദ്ദേഹത്തെ തങ്ങളുടെ ചുമലിലേറ്റുന്നുവെന്ന സന്ദേശം നൽകുകയാണ് ഉദ്ദേശമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ജേക്കബ് പുന്നൂസ് അധികാരത്തിലെത്തിയപ്പോഴാണ് ഡി ജി പി തസ്തിക സ്റ്റേറ്റ് പോലീസ് ചീഫായി മാറുന്നതും ശമ്പളമടക്കമുള്ള കാര്യങ്ങളിൽ മാറ്റം വരുന്നതും. പുതിയ സ്റ്റേറ്റ് പോലീസ് ചീഫ് അധികാരമേൽക്കുമ്പോൾ കടലാസുകളിൽ ഒപ്പിടുന്നത് മാത്രമായിരുന്നു ചടങ്ങ്. ജേക്കബ് പുന്നൂസ് ആണ് സ്ഥാനമൊഴിയുന്ന എസ് പി സി പുതിയ എസ് പി സിക്ക് അധികാര ദണ്ഡ് കൈമാറുന്ന ചടങ്ങിന് തുടക്കം കുറിച്ചത്. പേട്ടയിലുള്ള ആളാണ് മെറ്റൽ ചുറ്റിയ ദണ്ഡുണ്ടാക്കിയത്. പുതുതായി സ്ഥാനമേൽക്കുന്ന പോലീസ് ചീഫിന്റെ പേര് ദണ്ഡിൽ രേഖപ്പെടുത്തും. പോലീസ് ചീഫ് ഈ ദണ്ഡ് കൊണ്ടു നടക്കാറില്ല, കസേരയുടെ പുറകിൽ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. വീരചരമമടഞ്ഞ പോലീസുകാരുടെ ധീരസ്മൃതി ഭൂമിയിൽ പുഷ്പചക്രം അർപ്പിച്ചതിനു ശേഷം പോലീസ് ചീഫ് സ്ഥാനമേൽക്കുന്ന പതിവ് ആരംഭിച്ചതും ജേക്കബ് പുന്നൂസ് ആണ്. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ടേ യൂണിഫോം ഫോഴ്സുകളിൽ ഈ ആചാരം നടപ്പിലുണ്ടെന്ന് എ ഡി ജി പി മനോജ് എബ്രഹാം പറഞ്ഞു. പണ്ട് ഇത് രഥം പോലുള്ളവയിലാണ് നടത്തിയിരുന്നത്. പിന്നീട് ജീപ്പുകളിലേക്ക് മാറി. ഔദ്യോഗിക പദവിയിൽ നിന്ന് പിരിയുന്ന അവസാന ദിവസം മുഴുവൻ സേനയും അദ്ദേഹത്തെ തങ്ങളുടെ ചുമലിലേറ്റുന്ന സന്ദേശം നൽകുകയാണ് ഉദ്ദേശമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം രണ്ട് ഘട്ടങ്ങളിലായി ഏകദേശം 5 വർഷമായി ബെഹ്റയായിരുന്നു പോലീസ് മേധാവി. ഡി ജി പി പദവിയിലുള്ള സംസ്ഥാന പോലീസ് മേധാവി, വിജിലൻസ് ഡയറക്ടർ, ജയിൽ മേധാവി, ഫയർഫോഴ്സ് മേധാവി എന്നീ 4 തസ്തികകളിലും ജോലി ചെയ്ത ഏക വ്യക്തിയും അദ്ദേഹമാണ്. കേരള പോലീസിൽ സാങ്കേതിക വിദ്യയും ആധുനികവൽക്കരണവും നടപ്പാക്കുന്നതിൽ ലോക്നാഥ് ബെഹ്റ പ്രമുഖ പങ്ക് വഹിച്ചിട്ടുണ്ട്. കേസന്വേഷണം ഉൾപ്പെടെ പോലീസിലെ എല്ലാ മേഖലകളിലും ആധുനിക സാങ്കേതിക വിദ്യ വിനിയോഗിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചു. 16 ലക്ഷം ഫോളോവേഴ്സുള്ള കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജ് ലോകത്തിലെ പോലീസ് സേനകളിൽ മുൻപന്തിയിലെത്തിയത് ബെഹ്റയുടെ നേതൃത്വത്തിലാണ്. 1961 ജൂൺ 17 ഒഡീഷയിലെ ബെറംപൂരിലാണ് അദ്ദേഹം ജനിച്ചത്. ഉത്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 1984 ജിയോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടി. 1985 ബാച്ചിൽ ഇന്ത്യൻ പോലീസ് സർവീസിൽ കേരള കേഡറിൽ പ്രവേശിച്ചു. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിൽ 5 വർഷവും സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിൽ 11 വർഷവും പ്രവർത്തിച്ചു. 1995 മുതൽ 2005 വരെ എസ് പി, ഡി ഐ ജി റാങ്കുകളിലാണ് സി ബി ഐയിൽ ജോലി ചെയ്തത്. സുപ്രീം കോടതിയുടെ പ്രത്യേക ഉത്തരവനുസരിച്ചാണ് അദ്ദേഹത്തിന് സി ബി ഐയിൽ നിന്ന് വിടുതൽ നൽകിയത്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.